ഭാരത് ജോഡോ യാത്രയുടെ അണികൾക്കും രാഹുൽ ഗാന്ധിക്കും കോവിഡ് വ്യാപന സാധ്യത ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകിയതിൽ പക്ഷാപാതമുണ്ടെന്ന് ആരോപിച്ചിരിക്കുകയാണ് കോൺഗ്രസ് കർണാടകയിലും രാജസ്ഥാനിലും ബി യാത്രകൾ സംഘടിപ്പിച്ചിരുന്നു യാതൊരു നിയന്ത്രണങ്ങളും സർക്കാർ ഏർപ്പെടുത്തിയില്ല എന്നാൽ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഭാരത് ജോഡോ യാത്രയ്ക്ക് മാത്രം നിയന്ത്രണം ചൂണ്ടിക്കാട്ടി കത്തയച്ചിരിക്കുന്നു ഇത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചൈനയിൽ കോവിഡ് വ്യാപിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇന്ത്യയിലും നിയന്ത്രണം കടുപ്പിക്കാൻ ഇടയാക്കിയത് രാഹുൽ ഗാന്ധിക്കും രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനുമാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി കത്തയച്ചിരിക്കുന്നത് കോവിഡ് നിയന്ത്രണങ്ങൾ പാലിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭാരത് ജോഡോ യാത്ര നിർത്തിവെക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം സർക്കാർ പക്ഷപാതപരമായിട്ടാണ് നീങ്ങുന്നതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പവൻഖേര പ്രതികരിച്ചു സർക്കാർ കോവിഡ് മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കണം പൊതുഗതാഗത രംഗത്തും നിയന്ത്രണങ്ങൾ നടപ്പാക്കണം അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് മാനദണ്ഡങ്ങൾ പാലിക്കും രാജസ്ഥാനിലെ ബി ജെ പി അധ്യക്ഷനെ എന്തുകൊണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി കത്തയച്ചില്ല രാജസ്ഥാനിൽ ബി ജെ പി ജനക്രോഷ് യാത്ര സംഘടിപ്പിക്കുകയാണ് ബിജെപിയുടെ യാത്രയ്ക്ക് ജനപിന്തുണ ലഭിച്ചിട്ടില്ല എന്നാൽ ഭാരത് ജോഡോ യാത്രയിൽ വൻ ജനപങ്കാളിത്തവുമാണ് ഇതാണ് രാഹുൽ ഗാന്ധിക്ക് കേന്ദ്ര ആരോഗ്യമന്ത്രി കത്തയക്കാൻ ഇടയാക്കിയതെന്നും പവൻഖേരണാടകയിലും ബി ജെ പി യാത്ര സംഘടിപ്പിക്കുന്നുണ്ട് അതിന് യാതൊരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ല മാസ്ക് ധരിക്കാതെയാണ് ട്രെയിനിലും വിമാനത്തിലും എല്ലാവരും യാത്ര ചെയ്യുന്നത് ഈ സാഹചര്യത്തിലാണ് ഭാരത് ജോഡോ യാത്രയ്ക്ക് മാത്രം കേന്ദ്രം നിയന്ത്രണം ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും പവൻകേര ചൂണ്ടിക്കാട്ടി പാർലമെന്റിൽ പോലും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല ബി ജെ പി യാത്രയ്ക്കും നിയന്ത്രണമില്ല രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും മാത്രമാണ് നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നത് പാർലമെന്റിൽ എല്ലാ അംഗങ്ങളും എത്തുന്നുണ്ട് ബി ജെ പിയുടെ ജനക്രോഷ് യാത്രയ്ക്കും തടസ്സമില്ല നിങ്ങൾ കോവിഡ് പ്രോട്ടോകോൾ പ്രഖ്യാപിക്കൂ അപ്പോൾ ഞങ്ങൾ പാലിക്കുമെന്നും പവൻഖേര പറഞ്ഞു പരസ്പരം പഴിച്ചേരാനുള്ള സമയമല്ലിത് കോവിഡ് കൂടി വരികയാണ് ഏവരും ജാഗ്രത പാലിച്ചാൽ കോവിഡ് വ്യാപനശേഷി കുറയ്ക്കാം